ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മൈലേജ് കുറവാണ്, അതാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളിതിൻ്റെ പ്ലഗ് അഴിച്ചെടുത്തിട്ടുണ്ട്, ഇഗ്നേറ്ററും അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ തീരെ മൈലേജ് ഇല്ല, പെട്ടെന്ന് തന്നെ പെട്രോൾ തീർന്നു പോകുന്നു എന്നുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് കസ്റ്റമർ കംപ്ലൈൻറ്റ്. കൂടാതെ ഇതിൻ്റെ ഓയിൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പ്ലഗ്ഗും ഇഗ്നേറ്ററും അഴിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇഗ്നേറ്റർ അഴിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗ്ഗും അഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ സിലിണ്ടർ, രണ്ടാമത്തെ സിലിണ്ടർ, മൂന്നാമത്തെ സിലിണ്ടർ, നാലാമത്തെ സിലിണ്ടർ, അതേ ഓർഡറിൽ തന്നെയാണ് പ്ലഗ്ഗും വെച്ചേക്കുന്നത്. പ്ലഗ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ പ്ലഗ്ഗിന് ഗ്യാപ്പ് നല്ല രീതിയിലുള്ള വ്യത്യാസമാണ്. ഈ പ്ലഗ്ഗിന് ഗ്യാപ്പ് വന്നേക്കുന്നത് നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള ഗ്യാപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തേഞ്ഞു പോയിട്ടുണ്ട്, ഈ ടിപ്പ് തേഞ്ഞു പോയിട്ട് നല്ല രീതിയിലുള്ള ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഫയർ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇവിടൊക്കെ ക്ലാവ് കയറിയിട്ട് കറക്റ്റായിട്ട് സ്പാർക്ക് പ്ലഗിൻ്റെ അറ്റത്തോട്ട് വരാനുള്ള ചാൻസ് തീരെ കുറവാണ്. അതുപോലെ തന്നെയാണ് എല്ലാ പ്ലഗ്ഗും, എല്ലാ പ്ലഗ്ഗിനും നല്ല രീതിയിലുള്ള ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ക്ലാവ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാ പ്ലഗ്ഗിനും അതേപോലെ തന്നെ ഗ്യാപ്പ് കൂടുതലാണ്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ സിലിണ്ടർ. ഒന്നാമത്തെ സിലിണ്ടർ നല്ല രീതിയിൽ ഇവിടെ ടിപ്പിന് തേയ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ ഗ്യാപ്പ് നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഈ ഗ്യാപ്പ് കൂടുമ്പോൾ, ഗ്യാപ്പ് അടിച്ചടിച്ച് തേയ്മാനം വരുമ്പോൾ ഗ്യാപ്പ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫയറിംഗ് ഇവിടെ നടക്കത്തില്ല, പെട്രോൾ പൂർണ്ണമായിട്ടും കത്താതെ പോകും, അങ്ങനെ മൈലേജിന് ഷോർട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള ക്ലാവാണ് ഈ ഭാഗത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇഗ്നേറ്റർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇഗ്നേറ്ററിൻ്റെ അവസ്ഥ എന്താണ്. ഇപ്പോൾ മൂന്നാമത്തെ ഇഗ്നേറ്റർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്തോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഫുള്ളായിട്ട് ക്ലാവ് കയറിയിട്ട് തുരുമ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാനായിട്ട്, ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കവർ നമുക്ക് ഓപ്പൺ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഫുള്ള് ക്ലാവ് കയറിയിട്ട് അഴുക്കാണ്. ഇതിനുള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഫുള്ളായിട്ട് ക്ലാവാണ്. അപ്പോൾ ഈ ഈ ഒരു ക്ലാവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഫയറിംഗ് കറക്റ്റായിട്ട് നടക്കും? ഇതൊക്കെ ഈ ഭാഗങ്ങളൊക്കെ തുരുമ്പ് പിടിച്ച് പോയിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഹാഷിൻ്റെ പൊടി പോലെ വന്നിട്ട് ഫുള്ള് ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ കയ്യിലോട്ട് ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു പൊടിയാണ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ അഴിച്ച് അത് തന്നെയല്ലേ ഇതിനകത്ത് തുരുമ്പ് കണ്ടാൽ മനസ്സിലാവും, ഇത് കറക്റ്റായിട്ട് ഫയർ നടക്കത്തില്ല, പെട്രോൾ പൂർണ്ണമായിട്ടും കത്തത്തില്ല. കത്താതെ വരുമ്പോഴത്തേക്ക് മൈലേജ് നല്ല രീതിയിലുള്ള ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് എല്ലാ ഇഗ്നേറ്ററിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമ്മളിങ്ങനെ ജസ്റ്റ് ഇത് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ സ്പ്രിങ് ഇതിൻ്റെ ഭാഗം നോക്കണം, ഇത് കറക്റ്റായിട്ട് ഒടിക്കുക. സ്പ്രിങ് ഉടക്കിയിരുന്നു കഴിഞ്ഞാൽ സ്പ്രിങ് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇഗ്നേറ്റർ അസംബ്ലിയോട് കൂടി മാറ്റേണ്ട ഒരവസ്ഥ വരും. ഇതും അതേ രീതിയിലുള്ള ക്ലാവാണ്. ഇതിനകത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് ക്ലാവ് പിടിച്ച് അഴുക്ക് നിറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈയൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫയറിങ് കറക്റ്റായിട്ട് നടക്കത്തില്ല, ഇതുപോലെ തന്നെ പെട്രോള് പൂർണ്ണമായിട്ട് കത്താണ്ട് നല്ല രീതിയിലുള്ള മൈലേജ് വ്യത്യാസം ഉണ്ടാവും. ഇതിൽ അകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്യുന്നത് അത്രയും നല്ലതായിരിക്കും. സെയിം അത് തന്നെ, അതേ പോർഷനിൽ തന്നെയാണ് എല്ലാ സിലിണ്ടറും നടക്കുന്നത്. ഇത് തട്ടിക്കഴിഞ്ഞാൽ ഈ ഹാഷ് പോലുള്ള പൊടി ഇതിനകത്ത് നിന്ന് വരുന്നുണ്ട്, മീൻസ് ഫുള്ള് ക്ലാവായിട്ട് നിൽക്കുകയാണ്. ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട്, നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. പെട്രോളിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ എമരിയിട്ട് അകത്ത് ഉരച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് സിലിണ്ടർ നമുക്ക് നോക്കാം. ഫസ്റ്റ് സിലിണ്ടറിന് വലിയൊരു പ്രശ്നം കാണിക്കുന്നു, പക്ഷേ മൂന്ന് സിലിണ്ടറും നല്ല രീതിയിൽ ക്ലാവുണ്ട്. പക്ഷേ ഫസ്റ്റ് ഒന്നാമത്തെ സിലിണ്ടറിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. മറ്റേ സിലിണ്ടറിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്തിനകത്ത് വലിയ രീതിയിലുള്ള ആ ഒരു പൊടിയോ ആ തുരുമ്പോ ഒന്നും കാണാനില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്രോൾ, ഇത് പെട്രോളിൽ മുക്കി വെച്ചിട്ട് കുറേ നേരം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഈ അറ്റവും അതുപോലെ തന്നെ ഈ അറ്റവും എമരി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കണം, കാരണം ഈ തുരുമ്പ് പോകണം.
നമ്മൾ ഈ കണ്ട തുരുമ്പ് ഇത് കണ്ടോ, തുരുമ്പ് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സ്പാർക്ക് ആവാണ്ട് വരും. അപ്പോൾ ഈ കാണുന്ന തുരുമ്പ് നല്ല രീതിയിൽ പെട്രോളിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് പെട്രോളിൽ മുക്കി വെച്ചതിന് ശേഷം ഏമരി ഉപയോഗിച്ച് ഇതൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലാബ് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും കളയണം. ഈ സ്പ്രിങ് പിടിച്ചിട്ട് വലിക്കരുത്, വലിച്ചു കഴിഞ്ഞാൽ ഈ സ്പ്രിങ് ഒരു പ്രാവശ്യം വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല, പിന്നെ നമുക്ക് ഇഗ്നൈറ്റർ അസംബ്ലിയോടുകൂടി മാറ്റേണ്ട ഒരു അവസ്ഥ വരും. എല്ലാ സ്പ്രിങ്ങിൻ്റെ അവസ്ഥ ഇതേപോലെ തന്നെയാണ് തുരുമ്പ് പിടിച്ച് ഇരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ കണ്ടതാണ് ഇതിനകത്തെ അഴുക്കും കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം. കൂടാതെ തന്നെ ഈ പ്ലഗും നമുക്ക് മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ സ്പ്രിങ്ങുകൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഗ്നൈറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കവറും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കവറിനുള്ളിലൊക്കെ ഇരുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കവറിനുള്ളിലെ ആ പൊടിപൊടി പോലിരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രിങ് നേരത്തെ ഇതിൻ്റെ അകത്തെ സ്പ്രിങ്ങിലിരുന്ന ആ പൊടി അഴുക്കും കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ അറ്റത്തുണ്ടായിരുന്ന ഈ ഒരു സൈഡിലുണ്ടായിരുന്ന തുരുമ്പ്, അതുപോലെ തന്നെ ഈ സൈഡിലുണ്ടായിരുന്ന തുരുമ്പ് കാര്യങ്ങളെല്ലാം എടുത്ത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഗ്നൈറ്റർ, ഇഗ്നൈറ്ററിൻ്റെ നമ്മൾ നേരത്തെ കണ്ടതാണ് ഇതിൻ്റെ ഇഗ്നൈറ്ററിൻ്റെ അകത്തോട്ട് നോക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് അഴുക്ക് പറ്റിയിരുന്നത്. ഇതിപ്പോൾ അത് ആ അഴുക്കും കാര്യങ്ങളും സൈഡിലുള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇഗ്നൈറ്റർ, അതുപോലെ തന്നെ ഇതിനുള്ളിലെ ഇഗ്നൈറ്റർ, ആ മൂന്നാമത്തെ ഇഗ്നൈറ്ററിനകത്ത് നല്ല രീതിയിലുള്ള അഴുക്കുണ്ടായിരുന്നു, അത് ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിടുക. അപ്പോൾ ഇതിനകത്ത് റെസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പ്രശ്നം തന്നെ കാണിക്കുക, അതുകൊണ്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്ലഗ് പുതിയത് എൻജിക്കേഡ് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ പ്ലഗ് വരുന്നത്. ഈ ഇതിൻ്റെ ഗ്യാപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള ഗ്യാപ്പ് വ്യത്യാസം പഴയതിന് വന്നേക്കുന്നു. ഇതിൻ്റെ ഗ്യാപ്പ് വ്യത്യാസം, അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്യാപ്പ് വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിൻ്റെ ടിപ്പ് നോക്കി കഴിഞ്ഞാൽ ആ കനം ഒരേപോലെ ഇരിക്കുന്നു, പക്ഷേ ഇതിൻ്റെ ടിപ്പിൻ്റെ കനം തേഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, ഇതിനകത്ത് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്ലഗ് നമുക്ക് മാറി തന്നെ ആവണം. അപ്പോൾ പുതിയ നാല് പ്ലഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇത് ഇതിനുള്ളിലായിട്ട് കടത്തിവിടുക. കടത്തിവിട്ടതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ വേണം സ്പ്രിങ് വന്ന് നിൽക്കാനായിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നൂത്ത് വെച്ചതിന് ശേഷം ഇത് ഇതിനോട്ട് കയറ്റിയിടുക. കയറ്റിയിടുമ്പോൾ ഈ സ്പ്രിങ് സെൻറ്ററിലാണോ എന്ന് നോക്കുക. ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫുള്ള് ക്ലോസിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലോസിങ്ങിൽ വന്നതിന് ശേഷം നമ്മൾ നോക്കണം ഇതിൻ്റെ സ്പ്രിങ് ഇതിൻ്റെ സെൻറ്ററിലാണോ നിൽക്കുന്നതെന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കുക. അതുപോലെ തന്നെ ഈ കവറിൽ മുട്ടി നിൽപ്പുണ്ടെങ്കിൽ സ്പ്രിങ് കറക്റ്റായിട്ട് കയറ്റി ഇടുക. ഓക്കെ, അതുപോലെ നമുക്ക് ഈ മൂന്നും സെറ്റ് ചെയ്യാം. ഇത് നാലും ഒരേപോലെ തന്നെ കയറ്റിയിട്ടുണ്ട്. സ്പ്രിങ്ങിൻ്റെ കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതിലെവിടെയെങ്കിലും മുട്ടി നിൽപ്പുണ്ടോ, സൈഡിൽ മുട്ടി നിൽപ്പുണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. പ്ലഗും വണ്ടിയിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇഗ്നൈറ്റർ നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്ലഗ് പിടിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇഗ്നൈറ്ററും പിടിപ്പിച്ചിട്ടുണ്ട്, സോക്കറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമോ? നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ടായിരിക്കും നല്ല ഒരു സ്മൂത്തിലാണ് എൻജിൻ റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈബ്രേഷനോ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ വണ്ടി നേരത്തെ വരുമ്പോൾ നല്ല രീതിയിലുള്ള എൻജിൻ വൈബ്രേഷൻ ഉണ്ടായിരുന്നു. എ സി ഇടുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൈലേജ് നല്ല രീതിയിൽ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എ സി ഒന്ന് ഓൺ ചെയ്തേ. നമ്മളിപ്പോൾ എ സി ഇട്ടിട്ടുണ്ട്. എ സി ഇടുമ്പോഴും എൻജിന് യാതൊരു വിധ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഒന്നുകൂടെ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. എ സി ഓഫ് ചെയ്തിട്ട് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിരുന്നപ്പോൾ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒന്നുകൂടെ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. ഓക്കെ, ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മൾ കണ്ടതാണ് ഇതിൻ്റെ ഇഗ്നൈറ്ററിനകത്ത് പൊടി അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ക്ലാബ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്പ്രിങ്ങിനകത്ത് ക്ലാബ്, സ്പ്രിങ്ങിനകത്ത് തുരുമ്പ്, ഇഗ്നൈറ്ററിനുള്ളിലെ തുരുമ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മൈലേജ് ഷോട്ട് ഉണ്ടാകുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ ഈ ഇഗ്നൈറ്റർ ഒന്ന് നോക്കുക. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലഗ് നോക്കുക, അതുപോലെ തന്നെ ഇഗ്നൈറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിടുക. ഇഗ്നൈറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് പ്ലഗും മാറി കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അപ്പോൾ മൈലേജ് കസ്റ്റമർ കംപ്ലയിൻറ്റ് മൈലേജ് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ഈ നമ്മൾ ഇഗ്നൈറ്റർ അയച്ചപ്പോൾ കണ്ടതാണ് നല്ല രീതിയിലുള്ള ക്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലാവ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സ്പാർക്ക് കിട്ടാത്തവരും എഞ്ചിൻ പെട്രോൾ പൂർണ്ണമായിട്ട് കത്താത്തവരും എമിഷൻ പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ പൊല്യൂഷൻ പാസ്സാവാത്ത പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ മൈലേജ് നല്ല രീതിയിലുള്ള ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ പെട്രോൾ എഞ്ചിൻ്റെ മൈലേജ് ഷോർട്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.